ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ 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 ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ തസ്മൈ നമഃ. ശ്രീ ചൈതന്യം സ്ഥാപിതം ഭൂതലേ സ്വയം മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീതപതകമലം ശ്രീഗുരുൻ വൈഷ്ണവംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി ഇതി നാമിനെ നമാചാര്യപാദായ നിരായ കൃപപ്രദായിനെ ഗൗരകഥാദാമതായ നഗര ഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനെ നമസ്തേ സാരസ്വതി ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. വംശാകൽപതരൂപേശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ശഭാനസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശിഷ്ടാദ ഗോവിന്ദ് മന്ത്രി സ്വാമിയുടെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം സുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. ദൃഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗ്യം മധ്യുരോ മന്മഹാദനം श्रीमद् भागवतम की जय श्री प्रभुपाद की जय. श्रीमद् भागवतम स्कंदम 1 अध्याയം 3 ശ്ലോകം 35. അധ്യായം കൃഷ്ണൻ സർവ അവതാരങ്ങളുടെയും സ്രോതസ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം ജന്മാനി കർമാണി ഹ്യകർത്തുരചനസ്യ ച വർണ്ണയന്തി സ്മ കവയോ വേദഗുഹ്യാനി ഹൃൽപതേഃ. എല്ലാവർക്കും പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം ജന്മാനി കർമാണി ഹ്യകർത്തുരചനസ്യ ച ഏവം ജന്മാനി കർമാണി വർണ്ണയന്തി സ്മ കവയോ വേദഗുഹ്യാനി ഹൃൽപതേഃ. ഹരേ കൃഷ്ണ. ഏവം പ്രകാരം ജന്മാനി ജനനം, കർമാണി കർമ്മങ്ങൾ, പ്രവർത്തനങ്ങൾ, ഹി നിശ്ചയമായും, അകർത്തുഹു നിഷ്ക്രിയമായവന്റെ, അജനസ്യ ജനിക്കാത്തവന്റെ, ച വർണ്ണയന്തി വിവരിക്കുന്നു, സ്മ ഭൂതകാലത്തിൽ, കവയഃ പണ്ഡിതൻ, വേദഗുഹ്യാനി വേദങ്ങളാൽ അനാച്ഛാദനം ചെയ്യപ്പെടാത്ത, ഹൃൽപതേഃ ഹൃദയത്തിന്റെ, ഭഗവാന്റെ
വിവർത്തനം ഭാട്ടമേസി ഭക്തി വേദാന്ത സംശ്ല പ്രഭുപാദിച്ച് വേദങ്ങളിൽ പോലും അനാച്ഛാദനം ചെയ്യപ്പെടാത്ത അജന്യനും അകർമ്മണ്യനുമായ ഹൃദയേശ്വരന്റെ ജനനവും കർമ്മങ്ങളും പണ്ഡിതന്മാർ ഇപ്രകാരം വിശദമാക്കുന്നു. അപ്പോ നമ്മള് ഈ ഒരു അധ്യായം, ഒന്നാമത്തെ അധ്യായം ഭഗവാന്റെ വിവിധ അവതാരങ്ങളെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. കഴിഞ്ഞ ശ്ലോകത്തില് ഇതിലെ ഭാഗവതത്തിൽ എന്താ പറഞ്ഞു തന്നത് നമുക്ക്? ഭഗവാന്റെ കാരുണ്യത്ത അല്ലെ, ഭഗവത് കൃപയാൽ നമ്മുടെ എല്ലാ മായാപ്രഭാവവും നശിച്ച് ജീവാത്മാക്കൾക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ, ആത്മസാക്ഷാത്കാരത്തില് മുന്നേറാനായിട്ടുള്ള സാഹചര്യം ഭഗവാൻ തന്നെ ഒരുക്കുന്നു. ഇതേ കാര്യം ഭഗവാൻ ഭഗവത്ഗീതയിലും പറഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുണ്ടോ? തേഷാം ഏവാനുകമ്പാർത്ഥം അഹമജ്ഞാനജം തമഃ നാശയാമ്യാത്മഭാവസ്തോ ജ്ഞാനദീപേന ഭാസ്വതാഃ. അപ്പോ ഭഗവാൻ തന്നെയാണ് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമ്മുടെ തമസ് ഇല്ലാതെയാക്കിയിട്ട് നമ്മളിലെ ജ്ഞാനം തരുമ്പോൾ തമസ് ഇല്ലാതെയാവുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും ഭഗവത് സേവനത്തിൽ ഏർപ്പെടാനും സാഹചര്യം കിട്ടുന്നത്. ഇപ്പോ ഈ ശ്ലോകത്തില് ഭഗവാൻ ഭാഗവതം എന്താ പറയുന്നത്? വേദങ്ങളിൽ പോലും അനാച്ഛാദനം ചെയ്യപ്പെടാത്ത അജന്യനും. ഇപ്പൊ വേദങ്ങളിൽ എന്താണ് ഭഗവാനെ കുറിച്ച് പറഞ്ഞിട്ടില്ല അല്ലെ. വേദങ്ങളിൽ എന്താ പറഞ്ഞിട്ടുള്ളത്? ഭഗവാനെ കുറിച്ചല്ല, നമ്മൾ എങ്ങനെ കർമ്മം ചെയ്യണം എന്നതാണ്. അവസാനം വേദങ്ങളുടെ വേദ അന്തം എന്ന് പറയുന്നത് ഭഗവാനെ അറിയാൻ പറ്റുന്നതാണ്. പക്ഷെ ഭഗവാനെ അറിയാൻ മാത്രമേ പറ്റുള്ളൂ. പിന്നെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടല് അതിന് ശേഷമുള്ളതാണ്. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാർ എന്ന് പറയുന്നത് വേദങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുള്ള ഒരു സ്റ്റാറ്റസ് ആണ്. അതായത് വേദങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ഭക്തനായിട്ടിരിക്കാൻ പറ്റില്ല. വേദങ്ങളുടെ അവസാനം നമുക്ക് ഭഗവാനെ അറിയാൻ സാധിക്കും, അതേ ഉള്ളൂ. അപ്പോ ഇവിടെ പറയുന്നു, വേദങ്ങളിൽ പോലും അനാച്ഛാദനം ചെയ്യപ്പെടാത്ത അജന്യനും അകർമ്മണ്യനുമായ ഹൃദയേശ്വരന്റെ ജനനവും കർമ്മങ്ങളും പണ്ഡിതന്മാർ ഇപ്രകാരം വിശദമാക്കുന്നു. അപ്പൊ ഇവിടെ പറഞ്ഞുകൊണ്ട് വരുന്നത് ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചാണ് അല്ലെ. അതാണ് ഇവിടെ പറഞ്ഞത്. വേദങ്ങളിൽ പക്ഷേ എന്ത് പറഞ്ഞിട്ടില്ല? അജന്യൻ. അജന്യൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ജനിച്ചിട്ടില്ലാത്തവൻ അല്ലെ, ഒരിക്കലും ജന്മം ഇല്ലാത്തവൻ. അകർമ്മണ്യൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കർമ്മങ്ങളില്ല അല്ലെ. ഭഗവാന് കർമ്മങ്ങളൊന്നും നമാം കർമാണി ലിംബന്തി, ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല, ബന്ധിക്കുന്നില്ല. അങ്ങനെയുള്ള ഭഗവാന്റെ ഹൃദയേശ്വരന്റെ ജനനവും കർമ്മങ്ങളും പണ്ഡിതന്മാർ ഇപ്രകാരം വിശദമാക്കുന്നു. ഇത്തരത്തിലാണ് പണ്ഡിതന്മാർ വിശദീകരിച്ച് തരുന്നത് എന്ന് പറഞ്ഞിരുന്നു. ഭാട്ടം ഇസി ഭക്തി വേദാന്ത സംശ്ല പ്രതിപാദിച്ചേ ഭഗവാനും ജീവാത്മാക്കളും അത്യന്താപേക്ഷിതമായി ആധ്യാത്മികതയിൽ സമ്പൂർണരാണ്. ആകയാൽ ഇരുവരും ശാശ്വതരാണെന്ന് മാത്രമല്ല, അവർ ജനന മരണരഹിതരുമാണ്. അന്തരം എന്തെന്നാൽ ഭഗവാന്റെ ആവിർഭാവം എന്നും തിരോധാനം എന്നും അറിയപ്പെടുന്നവ ജീവാത്മാക്കളുടേതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ജനനവും അനന്തരം മരണവും പുനരാവർത്തിക്കപ്പെടുന്ന ജീവാത്മാക്കൾ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വിധേയരാണ്. എന്നാൽ ജനനമെന്നും മരണമെന്നും അറിയപ്പെടുന്ന ഭഗവാന്റെ ആവിർഭാവവും തിരോധാനവും ഭൗതിക പ്രകൃതിയുടെ പ്രവർത്തന ഫലമല്ല, നേരെ മറിച്ച് ഭഗവാന്റെ ആന്തരിക ശക്തിയുടെ പ്രദർശനം മാത്രമാണ്. അപ്പോ ഇവിടെ എന്താ പറഞ്ഞു തരുന്നത്? ഭഗവാനെയും ജീവാത്മാക്കളെയും വെച്ച് കമ്പയർ ചെയ്യാണ് അല്ലെ. ഭഗവാനും ജീവാത്മാക്കളും അത്യന്താപേക്ഷിതമായി ആധ്യാത്മികതയിൽ സമ്പൂർണരാണ്. അപ്പോ ജീവാത്മാക്കളും ആധ്യാത്മികതയിൽ സമ്പൂർണരാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? കാരണം ജീവാത്മാക്കൾ എന്ന് പറയുന്നത് ഭഗവാന്റെ ശാശ്വത അംശമാണ് അല്ലെ. മമൈവാംശോ ജീവഭൂത മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതനഃ, ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അപ്പൊ ജീവാത്മാക്കളും എന്താണ്? സനാതനരാണ് അല്ലെ, ഒരിക്കലും നശിക്കാത്തവരാണ്. അപ്പൊ ഭഗവാനും ജീവാത്മാക്കളും രണ്ടുപേരും ആധ്യാത്മികതയിൽ സമ്പൂർണമാണ്. ആകയാൽ ഇരുവരും ശാശ്വതരാണ്, ജനന മരണരഹിതരുമാണ്. അപ്പൊ ജീവാത്മാവിന് എന്തില്ല? ജനനോ ഇല്ല, മരണോ ഇല്ല. അത് ഭഗവാൻ ഭഗവത്ഗീതയിൽ 2-ാം അധ്യായത്തിൽ പറയുന്നുണ്ട് ഇല്ലേ. നമുക്ക് ജനനം ഇല്ല, നമ്മൾ ജനിച്ചിട്ടില്ല, മരിച്ചിട്ടില്ല അല്ലെ, ഇനി ഉണ്ടാവുകയുമില്ല എന്നൊക്കെ പറയുന്നുണ്ട് അവിടെ. അപ്പോ ജീവാത്മാക്കളും ഭഗവാനും ആധ്യാത്മികതയിൽ സമ്പൂർണരാണ്. ആകയാൽ ഇരുവരും ശാശ്വതരാണ്, മരണരഹിതരുമാണ്. പക്ഷെ എന്താണ് വ്യത്യാസം? അന്തരം എന്തെന്നാൽ ഭഗവാന്റെ ആവിർഭാവം എന്നും തിരോധാനം എന്നും അറിയപ്പെടുന്നവ ജീവാത്മാക്കളുടേതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. അപ്പൊ ജീവാത്മാക്കളുടെ ജനനവും മരണവും പോലെയല്ല ഭഗവാന്റെ ആവിർഭാവവും തിരോധാനവും. അത് തികച്ചും വ്യത്യസ്തമാണ്. ജീവാത്മാക്കൾ എങ്ങനെയാണ് ജനിച്ചു മരിച്ചുകൊണ്ടിരിക്കുന്നത്? അവർ ഈ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വിധേയരാണ് അല്ലെ. ഈ ത്രിഗുണങ്ങളിൽപ്പെട്ട് ഈ ശരീരബോധത്തിലേക്ക് വന്ന് ഭഗവാനെ മറന്ന് ഭൗതികമായുള്ള ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ടും ഭൗതികമായിട്ട് ചിന്തിച്ചും പ്രവർത്തിച്ചും അതിനനുസരിച്ച് അല്ലെ. എം വാപി സ്മരൺ ഭാവം ത്യജത്യന്തേ കളേബരം തം തമേ വൈദി കൗന്ദേയ
സദാ തദ്ഭാവഭാവിത. അപ്പൊ നമ്മൾ മരണസമയത്ത് എന്തിനെ കുറിച്ചാണോ ചിന്തിക്കുന്നത് അതിനനുസരിച്ച് അടുത്തൊരു ശരീരം എടുക്കുന്നു അല്ലെ. അതുതന്നെയാണ് നമ്മുടെ ജനനവും മരണവും വരുന്നത്. പക്ഷെ ഭഗവാൻ എന്താണ്, ഭഗവാന്റേത് ആന്തരിക ശക്തിയായിട്ടുള്ള അല്ലെ, യോഗമായാൽ സംഭവാമി ആത്മമായയ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ. അങ്ങനെയുള്ള ഭഗവാന്റെ ആത്മമായയാണ് ഭഗവാന്റെ ജനനവും അതായത് ആവിർഭാവവും തിരോധാനവും. ഭഗവാന്റെ ജന്മം മരണം എന്നല്ല പറയുക, ആവിർഭാവവും തിരോധാനവും എന്നാണ് പറയുന്നത്. അപ്പൊ അത് ഭഗവാന്റെ ആന്തരിക ശക്തിയാൽ വരുന്നതാണ്. ഒരിക്കലും ഈ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങള് ഭഗവാനെ ബാധിക്കുന്നില്ല. ആത്മസാക്ഷാത്കാരത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് മഹാമുനിമാരാൽ വർണ്ണിക്കപ്പെട്ടവയാണവ. ഭൗതിക ലോകത്തിൽ തന്റെ ജനനവും കർമ്മങ്ങളും എല്ലാം അതീന്ദ്രിയങ്ങളാണെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ ഉദ്ഘോഷിക്കുന്നു. മാത്രവുമല്ല അവരുടെ കർമ്മങ്ങളുടെ സ്മരണത്താൽ മാത്രം ഒരാൾക്ക് ബ്രഹ്മസാക്ഷാത്കാരം സാധ്യമാകുന്നു. ഇത് ഏത് ശ്ലോകത്തിലാ പറയുന്നേ? 4-ാമത്തെ അധ്യായത്തില് ഭഗവത്ഗീതയില് 9-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ജന്മ കർമ്മജമേ ദിവ്യം ഏവം യൂവേതി തത്വതഃ തിക്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന അല്ലെ. ഭഗവാന്റെ ജന്മകർമ്മങ്ങള് അത് അതീന്ദ്രിയങ്ങളാണെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ ഉദ്ഘോഷിക്കുന്നു. മാത്രവുമല്ല ഭഗവാന്റെ ജന്മകർമ്മങ്ങളെ കുറിച്ച് മനസ്സിലാക്കുകയും അത് പ്രകീർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് എന്താ സംഭവിക്കുന്നത്? അവർക്ക് പുനർജന്മം അല്ലെ, പുനർജന്മ നൈതി മാമേതി, അതെ പുനർജന്മ നൈതി, അതായത് പുനർജന്മം ഉണ്ടാകുന്നില്ല എന്ന് പറയുന്നു. അപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയങ്ങളായ ജന്മകർമ്മങ്ങളെ കുറിച്ച് പറയുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് ബ്രഹ്മസാക്ഷാത്കാരം സാധ്യമാകുന്നു. അപ്രകാരം അവൻ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെടുകയും ചെയ്യുന്നു. അജൻ ജന്മമെടുക്കുന്നവനായി പ്രത്യക്ഷമാകുന്നു എന്ന് ശ്രുതിയിൽ പ്രസ്താവിച്ചിരിക്കുന്നു. പരമോന്നതന് യാതൊന്നും തന്നെ നിർവഹിക്കേണ്ടതായിട്ടില്ല. എന്തെന്നാൽ അദ്ദേഹം അനന്ത ശക്തിമാനാണ്. സർവ്വതും അദ്ദേഹത്താൽ സ്വാഭാവികമായി യാന്ത്രികം എന്ന പോലെ നിർവഹിക്കപ്പെടുന്നു. പരമാർത്ഥത്തിൽ പരമദിവ്യോത്തമ പുരുഷന്റെ ആവിർഭാവവും തിരോധാനവും ഭഗവാന്റെ വ്യത്യസ്തങ്ങളായ വിഭിന്ന കർമ്മങ്ങളൊക്കെ തന്നെയും വേദസാഹിത്യങ്ങൾക്ക് ദുർജ്ഞേയങ്ങളാണ്. എന്നിരിക്കെ ബദ്ധാത്മാക്കളോടുള്ള പ്രത്യേക മമത പ്രകടിപ്പിക്കാനായി ഭഗവാൻ അവയൊക്കെ പ്രദർശിപ്പിക്കുന്നു. അങ്ങേയറ്റം സൗകര്യപ്രദവും ആസ്വാദികരവുമായ ധ്യാനരൂപേണയുള്ള ബ്രഹ്മോപാസനയായ ഭഗവത് കർമ്മ കഥാനുകൂല്യത്തെ നാം സദാ ഫലപ്രദമായ രീതിയിൽ വിനിയോഗിക്കണം. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ പ്രത്യക്ഷമാകുന്നത് എന്തിനു വേണ്ടിയാണ്? നമുക്ക് ഭഗവാന്റെ ലീലകൾ വർണ്ണിക്കപ്പെടാൻ അല്ലെ. നമ്മളെ പോലെയുള്ള ബദ്ധാത്മാക്കൾക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകണമെങ്കിൽ വേറെ മാർഗമൊന്നുമില്ല അല്ലെ. ഭഗവാന്റെ കഥകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരു സാഹചര്യം ഒരുക്കി തരാൻ സാധിക്കുന്നത്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നതെന്നാണ് ഭഗവത്ഗീതയിൽ പറഞ്ഞത്. ജന്മ കർമ്മചമേ ദിവ്യം ഏവം യോവേതി തത്വതഃ തിക്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോ അർജുന. അപ്പോ അതുപോലെ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാനെ യാതൊന്നും തന്നെ നിർവഹിക്കേണ്ടതായിട്ടില്ല. ഇതും ഭഗവത്ഗീതയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് അല്ലെ. ഭഗവാൻ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. പക്ഷെ എന്നിരിക്കലും അർജുന, ഞാൻ എന്റെ നിയത കർമ്മങ്ങൾ ചെയ്തു പോകുന്നു. കാരണം എല്ലാവരും എന്നെ ഫോളോ ചെയ്യും അല്ലെ. എന്താണ് അത് പറഞ്ഞിരിക്കുന്നത്? യദ്യദാചരതി ശ്രേഷ്ഠഃ തത്തദേവേതരോ ജനഃ സയത് പ്രമാണം കുരുതേ ലോകസ്തനുവർത്തതേ. ഒരു ശ്രേഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തി എന്താണോ ചെയ്യുന്നത് അത് അനുകരിക്കും മറ്റുള്ളവരെ. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാന്റെ നിയത കർമ്മങ്ങള് ഒരു മകനായിട്ടും ഭർത്താവായിട്ടും ഗൃഹസ്ഥനായിട്ടും രാജാവായിട്ടും ഒക്കെ എന്തൊക്കെയാണോ ചെയ്യേണ്ടത് അതൊക്കെ ഭഗവാൻ ചെയ്തുകൊണ്ട് പോയി. കാരണം ഭഗവാൻ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിട്ടല്ല, നമ്മൾ ഭഗവാനെ അനുകരിക്കും. അതുകൊണ്ട് ഭഗവാൻ എല്ലാം ചെയ്ത് കാണിച്ചു തന്നു. ഇവിടെ പറയുന്നു, ഭഗവാന്റെ വ്യത്യസ്തങ്ങളായ വിഭിന്ന കർമ്മങ്ങളൊക്കെ തന്നെയും വേദസാഹിത്യങ്ങൾക്ക് ദുർജ്ഞേയങ്ങളാണ്. അതായത് വേദസാഹിത്യങ്ങൾക്ക് ഭഗവാനെ കുറിച്ച് ഒന്നും വർണ്ണിക്കുന്നില്ല. അതുകൊണ്ടാണ് ശ്രീല വ്യാസദേവന് വേദങ്ങളൊക്കെ 4ആയി വിഭജിച്ചിട്ടും സന്തോഷമില്ലാത്തൊരവസ്ഥ ഉണ്ടാവുകയും പിന്നെ നാരദ ബ്രഹ്മർഷി വന്ന് ഭഗവാനെ കുറിച്ച് വർണ്ണിക്കുന്ന ഒരു ഭാഗവതം എഴുതാൻ വേണ്ടി പറയുകയും ചെയ്യുണ്ടായത്. അപ്പൊ വേദങ്ങളിൽ എവിടെയും ആരെ പറ്റി പറഞ്ഞിട്ടില്ല, ഭഗവാനെ പറ്റി പറഞ്ഞിട്ടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. വേദസാഹിത്യങ്ങൾക്ക് ദുർജ്ഞേയമാണ് ഭഗവാൻ എന്നിരിക്കെ ബദ്ധാത്മാക്കളുടെ പ്രത്യേക മമത പ്രകടിപ്പിക്കാനായി ഭഗവാൻ അവയൊക്കെ പ്രദർശിപ്പിക്കുന്നു. അപ്പൊ വേദങ്ങളിലൂടെയല്ല, ഭഗവാന്റെ ലീലകളിലൂടെയാണ് നമുക്കൊക്കെ വേണ്ടിയിട്ട് ഓരോ ലീലകൾ പ്രദർശിപ്പിച്ച് അങ്ങനെയുള്ള ഭഗവാന്റെ ലീലകൾ നമുക്ക് കേൾക്കാനും പറയാനും ഒക്കെയുള്ളൊരു അവസരം തരികയാണ് ഭഗവാൻ ചെയ്യുന്നത്. നമ്മൾ ഇത് ഫലപ്രദമായ രീതിയിൽ വിനിയോഗിക്കണം എന്നാണ് പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ സവാ ഇദം വിശ്വമമോഘ ലീലഃ സത്യവത്യത്തി
ന സജ്ജതേസ്മിൻ ഭൂതേഷു ചാന്തർഹിത ആത്മതന്ത്രഃ ഷഡ്വർഗികം ജിഘ്രതി ഷഡ്ഗുണേഷഃ. ഇവിടെ രണ്ടാമത്തെ ലൈനില് സജ്ജതേസ്മിൻ ആണ് ഉള്ളത്. ത്യ ഇല്ല, അവിടെ തേ മാത്രമേ ഉള്ളൂ. സജ്ജതേസ്മിൻ ആണ്. അപ്പോ എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിശ്വമോഘലീലഃ പ്രവാഹിതം വിശ്വമോഘലീലഃ സൃജത്യവത്യത്തി ന സജ്ജതേസ്മിൻ ഭൂതേഷു ചാന്തർഹിത ആത്മതന്ത്രഃ ഷഡ്വർഗികം ജിഘ്രതി ഷഡ്ഗുണേഷഃ. പരമപുരുഷൻ വാ മാറി മാറി സംഭവിക്കുക. ഇതം ഈ വിശ്വം പ്രത്യക്ഷ പ്രപഞ്ചങ്ങൾ അമോഘലീലഃ കുറ്റമറ്റ പ്രവർത്തനങ്ങൾ നടത്തുന്നവൻ സൃജതി സൃഷ്ടിക്കുന്നു അവധി അത്തി സംരക്ഷിക്കുന്നതും ഉന്മൂലനം ചെയ്യുന്നതും ന ഇല്ല സജ്ജതേ സ്പർശിക്കുകയാൽ അസ്മിൻ അവരിൽ ഭൂതേഷു എല്ലാ ജീവാത്മാക്കളിലും ച അന്തർഹിതഃ ഹൃദയാന്തർവർത്തിയായി ആത്മതന്ത്ര ആത്മസ്വതന്ത്രൻ സദ്വർഗികം അദ്ദേഹത്തിന്റെ ഭഗവാന്റെ സർവവിധ വിഭൂതികളാലും പ്രദാനം ചെയ്യപ്പെട്ട ജിഘ്രതി പരിമണ ആസ്വാദനം പോലെ ഉപരിതല അനുബന്ധമായ ഗുണ ഈശഃ ഷഡ്ഇന്ദ്രിയങ്ങളുടെയും അധിപൻ. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. സദാ കളങ്കരഹിതങ്ങളായ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്ന ഭഗവാൻ ഷഡേന്ദ്രിയങ്ങളുടെ അധിപനും ഷഡ്വിഭൂതികളാൽ പൂർണ്ണ അനന്തശക്തിമാനുമാകുന്നു. ലവലേശം പ്രഭാവിതമാകാതെ അദ്ദേഹം പ്രത്യക്ഷ പ്രപഞ്ചങ്ങളെ സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും ഉന്മൂലനം ചെയ്യുകയും ചെയ്യുന്നു. നിത്യസ്വതന്ത്രനായി സർവരുടെയും ഹൃദയാന്തർവർത്തിയായി ഭഗവാൻ നിവസിക്കുന്നു. അപ്പൊ ഈ ശ്ലോകത്തില് പറയുന്നു ഭഗവാൻ എന്താ ചെയ്യുന്നത്? സദാ കളങ്കരഹിതങ്ങളായ പ്രവർത്തനങ്ങൾ. ഭഗവാൻ അമോഘലീല എന്നാണ് പറയുന്നത് അല്ലെ. ഭഗവാൻ അമോഘലീല പറയുന്നത് കളങ്കരഹിതമായ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നവൻ എന്ന്. ഭഗവാൻ ഒരു കളങ്കവും ഇല്ലാതെയാണ് പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നത്. അതുപോലെ ഷഡ് ഇന്ദ്രിയങ്ങളുടെ അധിപനും ഷഡ് വിഭൂതികളാൽ പൂർണ്ണ അനന്ത ശക്തിമാനുമാകുന്നു. എന്തൊക്കെയാണ് ഷഡ് വിഭൂതികൾ? സമ്പത്ത്, ശക്തി, കീർത്തി, കീർത്തി, ജ്ഞാനം, പരിത്യാഗം. ഇങ്ങനെ 6 ഐശ്വര്യങ്ങളും ഉള്ള ആളാണ്. 6 വിഭൂതികളാലും പൂർണ്ണമായിട്ടുള്ള ആളാണ് ആര്? ഭഗവാൻ. ലവലേശം പ്രഭാവിതമാകാതെ അദ്ദേഹം പ്രത്യക്ഷ പ്രപഞ്ചങ്ങളെ സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും ഉന്മൂലനം ചെയ്യുകയും ചെയ്യുന്നു. നിത്യസ്വതന്ത്രനായി സർവരുടെയും ഹൃദയാന്തർവർത്തിയായി ഭഗവാൻ നിവസിക്കുന്നു. അപ്പൊ പരിപൂർണ സ്വതന്ത്രൻ ഭഗവാൻ. ഭാഗവതത്തിൽ 1-ാമത്തെ അധ്യായത്തിൽ 1-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? വിരാട് അല്ലെ. വിരാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പരിപൂർണ സ്വതന്ത്രനാണ് ഭഗവാൻ. ആ ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തില് പരമാത്മാവായിട്ട് ഇരിക്കുന്നുണ്ട് അല്ലെ. അർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഭഗവാനും ജീവാത്മാക്കളും തമ്മിലുള്ള പരമവും പ്രധാനവുമായ അന്തരം ഭഗവാൻ സൃഷ്ടാവും ജീവാത്മാക്കൾ സൃഷ്ടികളുമാണ് എന്നതാണ്. ഭഗവത് സൃഷ്ടിയിൽ യാതൊന്നും തന്നെ ശോചനീയമല്ലാത്തതിനാൽ ഇവിടെ ഭഗവാനെ അമോഘലീലഃ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. ഭഗവത് സൃഷ്ടിയിൽ കുഴപ്പമുണ്ടാക്കുന്നവർ സ്വയം ആപത്തിൽ അകപ്പെടുന്നു. സമ്പത്ത്, ശക്തി, കീർത്തി, സൗന്ദര്യം, ജ്ഞാനം, പരിത്യാഗം എന്നീ ഷഡ്വിഭൂതികളാൽ സമ്പൂർണമായി പരിസേവിതനാകയാൽ ഭഗവാൻ സമസ്ത ഭൗതിക ക്ലേശങ്ങൾക്കും അതീന്ദ്രിയനാകുന്നു. അപ്പോ ഇവിടെ ഭഗവാനെ കളങ്കരഹിതൻ എന്ന് പറയുന്നതിനെ പറ്റിയാണ് ആദ്യം പറയുന്നത് അല്ലെ. ഭഗവാനും ജീവാത്മാക്കളും തമ്മിലുള്ള പ്രധാനമായ അന്തരം ഭഗവാൻ സൃഷ്ടാവും ജീവാത്മാക്കൾ സൃഷ്ടികളുമാണ്. ഭഗവാൻ സൃഷ്ടി നടത്തുന്നയാളാണ്. നമ്മൾ അതിനാൽ ഉണ്ടാകുന്ന സൃഷ്ടികളാണ് അല്ലെ. ഭഗവാന്റെ സൃഷ്ടി മാത്രമാണ്. ഭഗവാന്റെ സൃഷ്ടിയിൽ യാതൊന്നും തന്നെ ശോചനീയമല്ലാത്തതിനാലാണ് ഭഗവാനെ അമോഘലീല എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പോ നമ്മൾ ഒരു കാര്യം ചിലർക്ക് തോന്നും അല്ലെ, ഞാനാണ് വിശേഷപ്പെട്ട ഒരു ജീവൻ അല്ലെ. എല്ലാ സൗന്ദര്യം, അതുപോലെ സമ്പത്ത്, ഇങ്ങനെ കുറച്ചെന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാല് ആളുകൾക്ക് സ്വയം ഒരു വിശേഷപ്പെട്ട ഒരു ഇതാണെന്ന് തോന്നും. പക്ഷെ ഭഗവാന്റെ സൃഷ്ടി എന്ന് പറയുന്നത് എല്ലാം ഒരുപോലെ, ഒന്നും ശോചനീയമല്ലാത്തതാണ് അല്ലെ. നമുക്ക് ചിലർക്ക് ചിലത് അധികം ഉണ്ടെങ്കിൽ അവർക്ക് ചിലത് കുറവുണ്ടാവും. അതുപോലെ ചിലർക്ക് ചിലത് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വേറെ എന്തെങ്കിലും ഭഗവാൻ നന്നായി കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ എല്ലാ സൃഷ്ടികളും ഒരുപോലെ വിശേഷപ്പെട്ടതാണ് ഭഗവാന്റേത്. അതുകൊണ്ട് തന്നെയാണ് ഭഗവാനെ അമോഘലീല എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നതായിട്ട്
ഇവിടെ പറയുന്നത്. ഭഗവാന്റെ സൃഷ്ടിയിൽ കുഴപ്പമുണ്ടാക്കുന്നവർ സ്വയം ആപത്തിലാകപ്പെടുന്നു. അപ്പൊ ഭഗവാന്റെ സൃഷ്ടിയിൽ കുഴപ്പമുണ്ടാക്കുന്നവരാണ് സ്വയം ആപത്ത് വലിച്ചു വെക്കുന്നത്. ഷഡ് ഐശ്വര്യങ്ങൾ, ഷഡ് വിഭൂതികളാൽ സമ്പൂർണമായി പരിസേവിതനായിട്ടുള്ള ഭഗവാൻ സമസ്ത ക്ലേശങ്ങൾക്കും അതീതനാകുന്നു. എന്തൊക്കെയാണ് ക്ലേശങ്ങള്? 4 വിധം: ജന്മമൃത്യു ചരാവ്യാധി, പിന്നെ ക്ലേശങ്ങൾ, ആദി ഭൗതികം, ആദി ആധ്യാത്മികം, ആദി ദൈവികം, അല്ലെ? ഇങ്ങനെ ഒരു ക്ലേശങ്ങളും ആരെ ബാധിക്കുന്നില്ല? അതീന്ദ്രിയനായിട്ടുള്ള ഭഗവാനെ ബാധിക്കുന്നില്ല. ഇപ്രകാരം ഭഗവാൻ ഇന്ദ്രിയങ്ങളുടെ അധിപനാകുന്നു. ഭൗതിക പ്രപഞ്ചത്തിലെ ത്രിവിധ ക്ലേശങ്ങൾ അനുഭവിക്കുന്ന ജീവാത്മാക്കളെ വീണ്ടെടുക്കുവാൻ ഭഗവാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചങ്ങളെ സ്വയം സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും കാലോചിതമായി ഉന്മൂലനം ചെയ്യുകയും ചെയ്യുന്നു എന്ന് മാത്രമല്ല, ഇത്തരം പ്രവർത്തനങ്ങൾ ഭഗവാനെ ലവലേശം ബാധിക്കുന്നില്ല. പരിമളം വമിപ്പിക്കുന്ന പദാർത്ഥവുമായി നേരിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടാതെ പരിമളം ആസ്വദിക്കാൻ സാധിക്കുന്നത് പോലെ ഭഗവാൻ ഉപരിപ്ലവമായി മാത്രമേ ഈ ഭൗതിക സൃഷ്ടിയുമായി ബന്ധപ്പെടുന്നുള്ളൂ. ആകയാൽ സർവ്വവിധ കഠിന പ്രയത്നത്തിൽ ഏർപ്പെടുന്നുവെങ്കിൽ തന്നെയും അദൈവിക പദാർത്ഥങ്ങൾക്ക് ഒരിക്കലും ഭഗവാനെ സമീപിക്കുവാൻ സാധ്യമാകുന്നില്ല. അപ്പോ ഭഗവാനാണ് ഇതൊക്കെ സൃഷ്ടിക്കുന്നതെങ്കിലും ഭഗവാൻ എന്താണ് പറയുന്നത്? ഭഗവാനെ ഒന്നും ടച്ച് ആവുന്നില്ല, അല്ലെ? ഭഗവാൻ ഇതിലൊന്നും പെടുന്ന ആളല്ല. ഭഗവാൻ സ്വയം സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും ഉന്മൂലനം ചെയ്യുകയും ചെയ്യുന്നു. പക്ഷെ ഒന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. പക്ഷെ ഈ ഭൗതിക പദാർത്ഥം, അദൈവിക പദാർത്ഥങ്ങൾക്ക് ഒരിക്കലും ഭഗവാനെ സമീപിക്കാൻ സാധ്യമാകുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. സർവ്വവിധ കഠിന പ്രയത്നത്തിൽ ഏർപ്പെടുന്നു എങ്കിൽ തന്നെയും അദൈവിക പദാർത്ഥങ്ങൾക്ക് ഒരിക്കലും ഭഗവാനെ സമീപിക്കുവാൻ സാധ്യമാകുന്നില്ല. അപ്പൊ ഈ ഭൗതികമായിട്ടുള്ള ഒന്നിനും തന്നെ ഭഗവാനെ സമീപിക്കാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ് അത് സാധിക്കാത്തത്? നമ്മള് ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിലാണുള്ളത്, അല്ലെ? ഓം നമോ ഭഗവതേ വാസുദേവായ നചാസ്യ കശ്ചിന്നി പുണേന ധാതുഃ അവൈതി ജന്തുഃ മനീഷ ഊതിഃ നാമാനി രൂപാണി മനോവചോഭിഃ സന്വന്നതോ നടചര്യാമി വാജ്ഞഃ. എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നചാസ്യ കശ്ചിന്നി പുണേന ധാതുഃ അവൈതി ജന്തുഃ മനീഷ ഊതിഃ നാമാനി രൂപാണി മനോവചോഭിഃ സന്വന്നതോ നടചര്യാമി വാജ്ഞഃ. ഇല്ല അസ്യ അദ്ദേഹത്തിന് കർച്ചിത് ഏതൊരുവൻ നിപുണേന നിപുണതയാൽ ധാതുഹു സൃഷ്ടികർത്താവിന്റെ അവൈതി അറിയാൻ കഴിയുന്നു ജന്തുഹു ജീവാത്മാക്കൾ കുമനീഷഃ അൽപജ്ഞാനത്താൽ ഊതി ഭഗവത് പ്രവർത്തനങ്ങൾ നാംനി അദ്ദേഹത്തിന്റെ നാമങ്ങൾ രൂപാണി അദ്ദേഹത്തിന്റെ രൂപങ്ങൾ മനഃ വചോഭിഹി മാനസിക പ്രകൽപ്പനങ്ങളിലൂടെ അഥവാ പ്രഭാഷണങ്ങളിലൂടെ തന്തന്വതഃ പ്രദർശിപ്പിക്കുന്നു നടചര്യം നാടകീയ പ്രവർത്തനം ഇവ പോലെ അജ്ഞഃ മൂഢനഃ. പ്രവർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത. ഒരു നാടക നടൻ എന്ന പോലെ വിനോദവിഹാരം നടത്തുന്ന ഭഗവാന്റെ നാമരൂപ ലീലാകർമ്മങ്ങളുടെ അതീന്ദ്രിയ സ്വഭാവം അല്പജ്ഞാനികളായ വിഡ്ഢികൾക്ക് ഗ്രഹിക്കാൻ സാധ്യമല്ല തന്നെ. അവർക്ക് അഭിത വസ്തുക്കളെ അവരുടേതായ മാനസിക പ്രകൽപ്പനങ്ങളിലൂടെയോ വാക്കുകളിലൂടെയോ പ്രകടിപ്പിക്കാൻ സാധ്യമല്ല. ഇപ്പൊ ഇവിടെ ഭഗവാന് ഒരു നാടക നടൻ എന്ന പോലെ എന്നാണ് പറയുന്നത്, അല്ലെ? ഒരു നാടക നടൻ എന്ന പോലെ വിനോദവിഹാരം നടത്തുന്ന ഭഗവാന്റെ നാമരൂപ ലീലാ കർമ്മങ്ങളുടെ അതീന്ദ്രിയ സ്വഭാവം അല്പജ്ഞാനികളായ വിഡ്ഢികൾക്ക് ഗ്രഹിക്കാൻ സാധ്യമല്ല തന്നെ. അപ്പോ ഭഗവാൻ ഒരു നാടക നടനെ പോലെയാണ് ഈ ഭൗതിക ലോകത്ത് വന്ന് തന്റെ ലീലകൾ ആടുന്നത്. അത് സാധാരണ മനുഷ്യർക്ക്, അല്പജ്ഞാനികളായിട്ടുള്ള ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കാത്ത ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അവർക്ക് അഭിത വസ്തുക്കളെ അവരുടേതായ മാനസിക പ്രകൽപ്പനങ്ങളിലൂടെയോ വാക്കുകളിലൂടെയോ പ്രകടിപ്പിക്കാൻ സാധ്യമല്ല. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. നിരപേക്ഷ സത്യത്തിന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ ഉചിതമായി വ്യാഖ്യാനിക്കാൻ ആർക്കും സാധ്യമല്ല.
ആകയാൽ മനസ്സിനും വാക്കിനും പ്രകടിപ്പിക്കാൻ കഴിയുന്നതിനേക്കാൾ അതീതനാണ് ഭഗവാൻ എന്ന് പറയപ്പെടുന്നു. എന്നിരിക്കെ അല്പനാണികളായ ചില വ്യക്തികൾ അപൂർണമായ മാനസിക പ്രകൽപ്പനങ്ങളിലൂടെയും ഭഗവത് കർമ്മങ്ങളുടെ തെറ്റായ വിവരണങ്ങളിലൂടെയും നിരപേക്ഷ സത്യത്തെ ഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നു. സാധാരണക്കാരന് ഭഗവാന്റെ കർമ്മങ്ങളും നാമങ്ങളും രൂപങ്ങളും പരിച്ഛേദങ്ങളും വ്യക്തിത്വ വിശേഷങ്ങളും ഭഗവത് ആവിർഭാവ തിരോധാനങ്ങൾ അങ്ങനെ ഭഗവത് സംബന്ധമായ സർവ്വതും പരമരഹസ്യമാണ്. കർമ്മഫലകാംക്ഷികളെന്നും പ്രായോഗിക ദാർശനികരെന്നും വിവിധ ഭൗതികവാദികളുണ്ട്. കർമ്മഫലകാംക്ഷികൾക്ക് നിരപേക്ഷ സത്യത്തെക്കുറിച്ചുള്ള യാതൊരു അറിവും പ്രായോഗികമായില്ല. എന്നാൽ പ്രായോഗിക ദാർശനികർ ഫലോദിഷ്ട കർമ്മങ്ങളിൽ നീരസരായി തീർന്ന ശേഷം നിരപേക്ഷ സത്യത്തിലേക്ക് ശ്രദ്ധ തിരിക്കുകയും മാനസിക പ്രകൽപ്പന നിരപേക്ഷ സത്യത്തെ മനസ്സിലാക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നു. ഇവിടെ എന്താ പറയുന്നത്? നിരപേക്ഷ സത്യം എന്ന് പറഞ്ഞാൽ ഭഗവാൻ അല്ലെ, ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ ഉചിതമായി വ്യാഖ്യാനിക്കാൻ ആർക്കും സാധ്യമല്ല. ഭാഗവതത്തിൽ തന്നെ ബ്രഹ്മവിമോഹന ലീല കഴിഞ്ഞിട്ട് ബ്രഹ്മാവ് പറയുന്നുണ്ട്, ഭഗവാനെ എനിക്ക് ഭഗവാനെ കുറിച്ച് യാതൊരു അറിവുമില്ല അല്ലെ, ഒന്നും അറിയാൻ പറ്റുന്നില്ല ഭഗവാനെ കുറിച്ച്. അല്പജ്ഞാനികളായിട്ടുള്ള ആളുകൾ പറയും എനിക്ക് ഭഗവാനെ കുറിച്ച് എല്ലാം അറിയാം, പക്ഷെ ഭഗവാന്റെ നേരിട്ടുള്ള സൃഷ്ടിയാണ് ആര്? ബ്രഹ്മാവ് അല്ലെ. അങ്ങനെയുള്ള ബ്രഹ്മാവിന് പോലും ഭഗവാനെ കുറിച്ച് യാതൊന്നും തന്നെ അറിയില്ല എന്നാണ് പറയുന്നത്. അപ്പോ ഭഗവാന്റെ സ്വഭാവത്തെ കുറിച്ച് ഉചിതമായിട്ട് വ്യാഖ്യാനിക്കാൻ ആർക്കും തന്നെ സാധ്യമല്ല. അപ്പൊ ഇവിടെ ഭാഗവതം അത് ആരാണ് എഴുതിയിരിക്കുന്നത്? ചില വ്യാസദേവൻ അല്ലെ. വ്യാസദേവൻ ഭഗവാന്റെ തന്നെ സാഹിത്യ അവതാരമാണ്. അതുകൊണ്ടാണ് ഭഗവാനെ കുറിച്ച് അങ്ങനെ എഴുതാൻ സാധിക്കുന്നത്. ഭഗവാന് മാത്രമേ ഭഗവാനെ കുറിച്ച് പറയാൻ സാധിക്കുള്ളൂ. ആകയാൽ മനസ്സിനും വാക്കിനും പ്രകടിപ്പിക്കാൻ കഴിയുന്നതിനേക്കാൾ അതീതനാണ് ഭഗവാൻ എന്ന് പറയപ്പെടുന്നു. അപ്പൊ നമുക്കൊന്നും മാനസികമായിട്ടോ മനസ്സിലൊന്നും ചിന്തിച്ചോ പറഞ്ഞോ ഒന്നും ബോധ്യപ്പെടുത്താൻ സാധിക്കുന്ന ഒന്നല്ല ഭഗവാൻ. അതിനേക്കാളൊക്കെ അതീതനാണ് ഭഗവാൻ. എന്നിരിക്കെ അല്പനാരികളായ ചില വ്യക്തികൾ അപൂർണമായ മാനസിക പ്രകല്പനങ്ങളിലൂടെയും ഭഗവത് കർമ്മങ്ങളുടെ തെറ്റായ വിവരണങ്ങളിലൂടെയും നിരപേക്ഷ സത്യത്തെ ഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ തെറ്റായ വഴിയിൽ ഭഗവാനെ ഗ്രഹിക്കാൻ ചിലരൊക്കെ ശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ സാധാരണക്കാരന് ഭഗവാന്റെ കർമ്മങ്ങളും നാമങ്ങളും രൂപങ്ങളും പരിച്ഛേദങ്ങളും വ്യക്തിത്വ വിശേഷങ്ങളും ഭഗവത് ആവിർഭാവ തിരോധാനങ്ങൾ അങ്ങനെ ഭഗവത് സംബന്ധമായ സർവ്വതും പരമരഹസ്യമാണ് എന്നാണ് പറയുന്നത്. അപ്പോ ഭഗവാനെ സംബന്ധിക്കുന്നതൊക്കെ പരമരഹസ്യമാണ്. നമ്മള് രാജവിദ്യ രാജഗുഹ്യ യോഗം ഭഗവത്ഗീതയിൽ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ, 9ാമത്തെ അധ്യായത്തിൽ. പരമഗുഹ്യമാണെന്ന്, അതായത് ഭഗവാനെ സംബന്ധിക്കുന്നതൊക്കെ പരമരഹസ്യമായിട്ടുള്ള കാര്യമാണെന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. രണ്ടു കൂട്ടരുണ്ട്. ആരൊക്കെയാണ്? ഒന്ന് കർമ്മഫലകാംക്ഷികൾ, ഒന്ന് പ്രായോഗിക ദാർശനികർ. ഈ കർമ്മഫലകാംക്ഷികൾ എന്ന് പറയുന്നത് സാധാരണ മനുഷ്യരാണ്. അവർ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഒക്കെ റിസൾട്ട് വേണം അല്ലെ, അവർക്ക് അതൊക്കെ അനുഭവിക്കണം. അങ്ങനെയുള്ള ആളുകൾക്ക് ഒരിക്കലും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കില്ല. പ്രായോഗിക ദാർശനികർ എന്ന് പറയുന്ന വ്യക്തികൾ, അത്തരത്തിലുള്ള ഈ ബദ്ധാത്മാക്കൾക്ക് എന്താ സംഭവിക്കുന്നത്? അവർക്ക് ഈ ഭൗതികമായിട്ടുള്ളതിനോടൊരു വിരക്തി വരികയും അവര് ഭഗവാനിലേക്ക് ശ്രദ്ധ തിരിക്കുകയും നിരപേക്ഷ സത്യത്തിലേക്ക് ശ്രദ്ധ തിരിക്കുകയും മാനസിക പ്രകല്പന നിരപേക്ഷ സത്യത്തെ മനസ്സിലാക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ളവരാണ് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ പരിശ്രമിക്കുന്നത്. കുട്ടികൾക്ക് ഇന്ദ്രജാലക്കാരന്റെ ഇന്ദ്രജാല പ്രകടനം വിസ്മിതം എന്ന പോലെ ഈ അഖില വ്യക്തികൾക്കും നിരപേക്ഷ സത്യം നിഗൂഢമാണ്. ഫലോദിഷ്ട കർമ്മങ്ങളിലും മാനസിക പ്രകല്പനങ്ങളിലും അതീവ സാമർഥ്യമുള്ള അഭക്തർ പരമപുരുഷന്റെ ഇന്ദ്രജാല പ്രകടനത്തിൽ കബളിപ്പിക്കപ്പെടുകയാൽ സദാ അജ്ഞതയിൽ സ്ഥിതി ചെയ്യുന്നു. അവിധ പരിമിതമായ ജ്ഞാനമുള്ളവരാകയാൽ അതീന്ദ്രിയത്തിന്റെ നിഗൂഢ തലങ്ങളിൽ പ്രവേശിക്കുവാൻ അവർ കഴിവില്ലാത്തവരായി തീരുന്നു. ഫലകാംക്ഷികൾ അഥവാ സ്ഥൂല ഭൗതികവാദികളെക്കാൾ അല്പം മെച്ചപ്പെട്ട പദവിയിലാണ് മാനസിക ദാർശനികന്മാർ. കാരണം അവരും മായിക ശക്തിയുടെ അധീനതയിലാണെങ്കിൽ തന്നെയും നാമരൂപ കർമ്മമുള്ള ഏതൊന്നിനെയും അവർ മായാശക്തിയുടെ ഉത്പന്നമായി കരുതുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം പരമസത്ത നാമരഹിതനും രൂപരഹിതനും നിഷ്ക്രിയനും ആകുന്നു. അപ്പൊ ഇവിടെ മായാവാദികളെ കുറിച്ചാണ് പറയുന്നത്. അതായത് രണ്ട് കൂട്ടരെ പറ്റി നേരത്തെ പറഞ്ഞത് അല്ലെ. ഇനി ഒരു കൂട്ടരെ പറ്റി പറയുന്നത് എന്താണ്? കർമ്മഫലകാംക്ഷികളും അതുപോലെ മാനസിക ദാർശനികർ എന്ന് പറയുന്നു അല്ലെ. ഇത് മായാവാദികൾ, അതായത് അവര് ഭഗവാൻ രൂപമില്ലാത്തവനാണ്, നിഷ്ക്രിയൻ, ഒന്നും ചെയ്യാത്തവനാണ്, നാമരഹിതൻ, ഒരു നാമവും ഇല്ല അല്ലെ, ഒരു ഗുണമില്ലാത്തവൻ എന്നൊക്കെയാണ് അവര് വിശേഷിപ്പിക്കുന്നത്. പക്ഷേ അവര് ഈ ഫലകാംക്ഷ പ്രവർത്തകരെക്കാൾ ഒരു സ്റ്റെപ്പ് മേലെയാണെന്ന് ഇവിടെ പറയുന്നത്. അത്തരം മാനസിക പ്രവർത്തനങ്ങൾ ലൗകിക നാമരൂപങ്ങളെ ഭഗവാന്റെ അതീന്ദ്രിയ നാമരൂപങ്ങളുമായി താരതമ്യപ്പെടുത്തുന്നു. പരമാർത്ഥത്തിൽ അജ്ഞതയാൽ അഥവാ അവിദ്യയാലാണ് അവർ ഇപ്രകാരം ചെയ്യുന്നത്. പരമപുരുഷന്റെ യഥാർത്ഥ സ്വഭാവ അഭിവൃദ്ധി
അത്തരം ശുഷ്കനാണ് സാധ്യമല്ല. ഭഗവാൻ ഭൗതിക ലോകത്തിൽ പ്രവർത്തിക്കുന്നുവെങ്കിൽ തന്നെയും അദ്ദേഹം സദാ അതീന്ദ്രിയ പദവിയിലാണെന്ന് ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിരിക്കുന്നു. എന്നാൽ അജ്ഞരായ വ്യക്തികൾ ലോകത്തിലെ ശ്രേഷ്ഠ വ്യക്തികളിൽ ഒരാളായി ഭഗവാനെ കരുതുന്നു. അപ്രകാരം അവർ മായാശക്തിയാൽ വഴിതെറ്റിക്കപ്പെടുന്നു. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ഈ അവ്യക്തിഗതവാദികൾ ഭഗവാന് നാമം, രൂപം, ഗുണം ഇതൊന്നും ഇല്ലാത്തവനായിട്ടാണ് അവര് ഒരു എന്താ പറയുന്നത്, ഒരു ലൈറ്റ് അല്ലെങ്കിൽ ഒരു എനർജി എന്നൊക്കെയാണ് അവര് ഭഗവാനെ പറയുന്നത്, അല്ലെ? അത് അജ്ഞത കൊണ്ടാണ്, അവിദ്യയാണ് ഇതിന് കാരണം എന്നാണ് പറയുന്നത്. അവർക്ക് അറിയില്ല യഥാർത്ഥത്തിൽ ഭഗവാനെ കുറിച്ച്. ശരിക്കും ഭഗവത്ഗീത ശരിക്കും പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഭഗവാന് രൂപം ഉണ്ടെന്ന് അറിയാം, അല്ലെ? ഭഗവാൻ തന്നെ പറയുന്നു ഭഗവാനൊരു ധാമമുണ്ട്, ഭഗവാന് രൂപമുണ്ട്, അല്ലെ? അപ്പോ അതൊക്കെ മനസ്സിലാവാത്തത് കൊണ്ട്, അവിദ്യ, അതായത് വെറുതെ ഒരു എന്താ പറയാ, ലെറ്റേഴ്സിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാവില്ല? അതിന്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം മനസ്സിലാവില്ല. അപ്പോ അതിന് നമ്മൾ നമ്മുടേതായ അർത്ഥം കൊടുത്ത് നമ്മൾ വ്യാഖ്യാനിക്കുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിലുള്ള അർത്ഥം അറിയാതെ പോകുന്നു. അപ്പൊ അവിദ്യയാണ് ഇതിന്റെ കാരണം. ആത്മപുരുഷന്റെ യഥാർത്ഥ സ്വഭാവ അഭിവൃദ്ധി അത്തരം ശുഷ്കജ്ഞാനത്താൽ സാധ്യമല്ല. എങ്ങനെയാണ് സാധിക്കുന്നത്? ഭഗവാൻ പറയുന്നു, അത ശ്രീകൃഷ്ണ നാമാദീൻ ഭവേദ്ഗ്രാഹ്യം ഇന്ദ്രിയൈഹി സേവോന്മുഖേഹി ജീവാദൗ സ്വയമേവ സ്ഫുരത്യത. നമ്മള് ഭഗവാന് സേവനം ചെയ്തു തുടങ്ങുമ്പോൾ മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഭഗവാൻ ഭൗതിക ലോകത്ത് പ്രവർത്തിക്കുന്നുവെങ്കിൽ തന്നെയും അദ്ദേഹം സദാ അതീന്ദ്രിയ പദവിയിലാണെന്ന് ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിരിക്കുന്നു. എന്നാൽ അജ്ഞരായ വ്യക്തികൾ ലോകത്തിലെ ശ്രേഷ്ഠ വ്യക്തികളിൽ ഒരാളായി ഭഗവാനെ കരുതുന്നു. അപ്രകാരം അവർ മായാശക്തിയാൽ വഴിതെറ്റിക്കപ്പെടുന്നു. അപ്പൊ ഭഗവാനെ ഒരു സാധാരണ ശ്രേഷ്ഠ വ്യക്തി, അല്ലെ, ഒരു എന്താ പറയാ, സാധാരണക്കാരിൽ ലേശം ഉയർന്ന തലത്തിലുള്ള ഒരു വ്യക്തി എന്ന് കരുതുന്നവർ മായാശക്തിയാൽ വഴിതെറ്റിക്കപ്പെടുന്നു എന്ന് ഇവിടെ പറയുന്നു. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യഃ ച പതിതാനാം പാവനേഭ്യോ वैष्णवेभ्यो नमो नमः। अनंत कोटि वैष्णव वृंद की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, गौर प्रेमानंदे। हरि हरि बोल, हरे कृष्णा।